ഹലോ ഫ്രണ്ട്സ്, മിസ് എക്സ്പ്ലോറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ദുബായിലുള്ള ഒരു മനോഹരമായ ഒരു സ്ഥലമാണ് ദുബായിലെ ഫെസ്റ്റിവൽ സിറ്റി. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഈ ഫെസ്റ്റിവൽ സിറ്റി മാളിനകത്ത് വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി കാഴ്ചയാണ് ഈ മാളിനകത്ത് നമുക്ക് കാണാൻ പറ്റുക. കാരണം നല്ലൊരു ഭംഗിയുള്ള മാൾ തന്നെയാണ് ഈ ഫെസ്റ്റിവൽ സിറ്റി മാള്. ഇതിനകത്ത് ഫുള്ളി ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസുകളാണ് നമുക്ക് ഇതിൻ്റെ അകത്ത് നിന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുക. പിന്നെ ഇതിനകത്ത് നല്ല അടിപൊളി റെസ്റ്റോറൻറ്റുകളുണ്ട്, നല്ല ആംബിയൻസോട് കൂടിയുള്ള റെസ്റ്റോറൻറ്റുകളൊക്കെ ഇതിനകത്ത് ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇവിടുത്തെ വേറൊരു നല്ല കാഴ്ചയാണ്, ഇവിടെ ഒരു റോബോട്ടിക് ആയിട്ടുള്ള കോഫി ഷോപ്പുണ്ട്. അത് ഫുള്ളി റോബോട്ടിക് സിസ്റ്റമാണ് വർക്ക് ചെയ്യുന്നത്. നമുക്കൊരു കോഫി വേണമെന്നുണ്ടെങ്കിൽ അവിടെയുള്ള ഒരു ടാബുണ്ട്. ഈ ടാബിൽ നമുക്ക് ഏത് കോഫിയാണ് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായി തന്നെ ആ സിസ്റ്റം റോബോട്ടിക് സിസ്റ്റമായിട്ട് തന്നെ വർക്ക് ചെയ്ത് നമുക്ക് കോഫി ഉണ്ടാക്കി തരും. ഫുള്ളി ഇതിനകത്ത് പോലും ഒരാൾ ഇതിനെ സപ്പോർട്ട് ചെയ്യാനില്ല എന്നുള്ളതാണ്. ഫുള്ളി റോബോട്ടിക് സിസ്റ്റമാണ് ഇതിനകത്ത്. പിന്നെ നമ്മുടെ ഈ ഫെസ്റ്റിവൽ സിറ്റി മാളിൻ്റെ പുറത്തുള്ളൊരു കാഴ്ചയാണ്, ഒരു ഭംഗിയുള്ള കാഴ്ച തന്നെയാണ് നമുക്ക് ഇതിൻ്റെ പുറത്തുനിന്ന് കാണാൻ പറ്റും. ഇവിടെ ഈ കാണുന്ന ഈ തടാകത്തിൽ ഒരു വാട്ടർ ഡാൻസിങ് ഒക്കെ ഉണ്ട്. അത് നല്ല കളർഫുള്ളായിട്ടുള്ള ലൈറ്റോട് കൂടിയുള്ള ഒരു ഡാൻസിങ് ആണ്. ഇതിന് മുമ്പ് ഇവിടെ ഒരു ലേസർ ഷോ ഒക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അത് തൽക്കാലമായിട്ട് നിർത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ ഇവർ ലൈറ്റോട് കൂടിയുള്ള ഒരു വാട്ടർ ഡാൻസിങ് ഒക്കെ ഇതിൻ്റെ പുറത്തുണ്ട്. പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ നല്ല ആക്ടിവിറ്റീസൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇവിടുത്തെ ഒരു നല്ല വേറെ ഒരു കാഴ്ചയാണ്, ഇവിടെ നല്ല അഡ്വഞ്ചറായിട്ടുള്ള ആക്ടിവിറ്റീസൊക്കെ ഉണ്ട് ഇവിടെ അതിനകത്ത് തന്നെ. ഇപ്പോൾ പുതുതായിട്ട് ഓപ്പൺ ആക്കിയതാണ്. ഒരുപാട് അഡ്വഞ്ചേഴ്സ് സ്കില്ലുള്ളവർക്കൊക്കെ ഇവിടെ വന്നിട്ട് പല അഡ്വഞ്ചേഴ്സിലൊക്കെ പങ്കെടുക്കാനൊക്കെ പറ്റും. അതിന് ചെറിയൊരു ചാർജേ ഉള്ളൂ, പക്ഷേ നല്ലൊരു രസകരമായൊരു ആക്ടിവിറ്റിയാണ് ഇവരിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നല്ല ഒരു അഡ്വഞ്ചർ ട്രെയിനിങ് തന്നെ ഇവരിവിടെ കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് അറിയാത്തവർക്കൊക്കെ ഇവർ പറയുന്നുണ്ട്, ഇവരുടെ ടാബിൽ ഇവർ കാണിക്കുന്നുണ്ട് ഇവിടെ എന്തൊക്കെ അഡ്വഞ്ചറാണ് ഇവർ കൊടുക്കുന്നതെന്നും അതിനെക്കുറിച്ച് ഉള്ള പഠനവും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാത്തവർക്കൊക്കെ പറഞ്ഞും കൊടുക്കുന്നുണ്ട്. ഇവിടുത്തെ ഫെസ്റ്റിവൽ സിറ്റിൻ്റെ പുറത്തുള്ളൊരു കാഴ്ചയാണ് ഈ വാട്ടർ ഡാൻസിങ്. നല്ല ഭംഗിയുള്ളൊരു കാഴ്ച തന്നെയാണ്. കാരണം വെള്ളം പല രീതിയിൽ ലൈറ്റിനനുസരിച്ച് ഡാൻസ് ചെയ്യുന്നുള്ള കാഴ്ച ഇവിടെ പല ആളുകളും കാണാൻ വരുന്നുണ്ട്. നല്ല തിരക്കാണ്. ഏത് സമയത്തും നൈറ്റിലാണ് ഇതിൻ്റെ ഒരു ഷോ സ്റ്റാർട്ട് ചെയ്യുന്നത്. 6 മണി മുതൽ ഓരോ അരമണിക്കൂർ ഇടവിട്ട് തന്നെ ഇതിൻ്റെ ഒരു പ്രോഗ്രാം ഇവിടെ ഉണ്ടാകാറുണ്ട്. ഈ ഫെസ്റ്റിവൽ സിറ്റി മാളിനകത്തുള്ള ഒരു അടിപൊളി റെസ്റ്റോറൻ്റാണ് റെയിൻഫോറസ്റ്റ് റെസ്റ്റോറൻറ്റ്. അപ്പോൾ അതിനകത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു കാടിനകത്ത് പോയ ഒരു ഫീലിംഗ് നമുക്ക് കിട്ടും. അത്രയും നല്ലൊരു ആംബിയൻസോട് കൂടിയുള്ള റെസ്റ്റോറൻ്റാണ് ഈ റെയിൻഫോറസ്റ്റ് റെസ്റ്റോറൻറ്റ്. ഇതിന് പുറത്ത് നല്ല അടിപൊളി കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റുമെന്നുള്ളതാണ്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ബെൽ ബട്ടൺ അമർത്തണം, ലൈക്കും ചെയ്യണം. ഇനിയും ഇതുപോലെയുള്ള വീഡിയോസൊക്കെ ഈ ചാനലിൽ വരുന്നതാണ്.